ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ പുതിയ 3 മോൺസ്റ്റേഴ്സിന് അടുത്ത് വന്നാണ്. അപ്പോൾ നമ്മളെടുത്ത മോൺസ്റ്റേഴ്സ് ഏതൊക്കെയാണ് കാണണ്ടേ? നമ്മൾ അരാപ്പയമയായിരുന്നു കഴിഞ്ഞ വീഡിയോ പറഞ്ഞത്. അപ്പോൾ അതിനാണോ എടുത്തത് അല്ലെ വേറെ മോൺസ്റ്ററാണോ എടുത്തത് നോക്കി ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ എന്തായാലും അവസാനം വരെ കാണാൻ സ്കിപ്പ് ചെയ്യാണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ അവർ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം. യൂസ്ഫുൾ ആയിട്ട് തോന്നാൻ എന്തായാലും ഷെയർ ചെയ്യണം. അപ്പോൾ എന്തായാലും നിങ്ങളെ കണ്ടുവാ. അപ്പോൾ ഗൈസ് കുറേ കാലത്ത് ഒരു ആഗ്രഹമായിരുന്നു അരാപ്പയമേനെ എടുക്കണമെന്ന്. അപ്പോൾ അത് സെറ്റാക്കാൻ വേണ്ടി നമ്മൾ വീടിനടുത്തുള്ള ഒരു ഫാമിലേക്ക് പോവാണ്. കുറച്ചൊരു ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ അവിടെ സാധനം ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം നമുക്ക്. അപ്പോൾ എന്തായാലും ഫാം എത്തിയിട്ടുണ്ട്. നല്ല മഴയുണ്ടോ. അപ്പോൾ നമ്മളവിടെ അരോണേനെ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അരാപ്പയമയാണ്, കുറച്ച് സൈസുള്ള അരാപ്പയമയാണ്. അപ്പോൾ നമ്മൾ എടുത്തത് അരോണേനാണ്. അതുപോലെ തന്നെ വേറെ ഏത് മോൺസ്റ്ററിനെ എടുത്തതൊക്കെ വീഡിയോ പറയുന്നുണ്ട്. നമ്മൾ അരാപ്പയമേനെ എടുത്തോ ഇല്ലയോ എല്ലാം നമുക്കിപ്പോൾ പറയാം. അപ്പോൾ എന്തായാലും നിങ്ങൾ കാണും കേട്ടോ വീഡിയോ. അപ്പോൾ ഗൈസ് നിങ്ങൾ കണ്ടല്ലോ നമ്മളെടുത്ത മോൺസ്റ്ററിനെ. നമ്മളെടുത്തത് 2 അരോണേനാണ്, ഒരു 10 ഇഞ്ച് സൈസുള്ള അരോണേനെ. പക്ഷെ നമ്മൾ പോയത് ശരിക്കും അരാപ്പയമേൻ എടുക്കാനാണ്. അപ്പോൾ അരാപ്പയമേൻ എടുക്കാനുള്ള അവസ്ഥ അടിപൊളിയല്ലേ. അപ്പോൾ ഞങ്ങൾ അരാപ്പയമേൻ എടുക്കാൻ വേണ്ടി പോയി. നമ്മളെടുത്തൊരു 6000 രൂപേൻ്റെ അടുത്ത് ബഡ്ജറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ പോയപ്പോൾ ഒരു ഫാമിലാണ് പോയത്, നമ്മുടെ നാട്ടിൽ തന്നെ. ഒരു 12 ഇഞ്ച് ഏതാണ്ട് ഒരു ഫീറ്റിന് അടുത്തുള്ള അരാപ്പയമ മാത്രമേ ഉള്ളൂ അവിടെ. അപ്പോൾ അതിനൊരു 15 റുപ്യ, 15,000 റുപ്യേൻ്റെ ആ ഒരു അറൗണ്ടിലാണ് ക്യാഷ് വരുന്നത്. ഞാൻ പറയുന്നില്ല റേറ്റ്, കാരണം ഓരോ സ്ഥലത്തും ഓരോ റേറ്റാണ്. അപ്പോൾ അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു എമൗണ്ട്. അപ്പോൾ നമുക്ക് നൈസായിട്ട് അത് കറക്റ്റൊക്കെ ഫ്ലോപ്പ് ചെയ്തിരുന്നു. ഭയങ്കര വിശപ്പുണ്ടായിരുന്നു, കാരണം അത്രയും എക്സ്പെക്ട് ചെയ്ത് പോയാൽ അവിടെ നിന്ന് നമുക്ക് കിട്ടും എന്നുള്ള രീതിയിൽ ഒരു 6 ഇഞ്ച് സൈസിനൊക്കെ നമുക്ക് ആ റേറ്റിന് കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങനെ പോയി മിസ്സായിപ്പോയി. പക്ഷെ അവിടെ നമ്മൾ അങ്ങനെ ചടച്ച് പോരാൻ പാടില്ല, നമ്മൾ പോസിറ്റീവായിട്ട് തന്നെ മുന്നോട്ട് പോകണ്ടേ. അങ്ങനെ അവിടെ 2 അരോണനെ കണ്ട് 10 ഇഞ്ച് സൈസുള്ള ഒന്നും നോക്കിയില്ല, ഒറ്റയടിക്കാൻ അങ്ങ് എടുത്ത്. അപ്പോൾ അതിനടുത്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് അതിനാണ് ഞാൻ കാണിച്ചിരുന്നത്. നമ്മളിപ്പോൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടാങ്കിൽ ഇട്ടതാണല്ലോ. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചില്ല എന്തായാലും. അപ്പോൾ അങ്ങനെ സെറ്റ് ചെയ്ത്, അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ അരാപ്പയമ ശരിക്കും എല്ലാവരും ഒരു ഡ്രീം ആയിരിക്കും, ഒരു ഫിഷിൻ്റെ ഒരു മോൺസ്റ്റർ ഫിഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്. നമ്മളൊക്കെ ആദ്യം ചെറിയ മീനിൻ്റെ മുകളിൽ തുടങ്ങിയിട്ട് പിന്നെ അങ്ങനെ സെറ്റ് ചെയ്തെടുത്താണ്. അപ്പോൾ ഞാനൊക്കെ ആദ്യം തുടങ്ങിയ ഷ്രിമ്പിൻ്റെ മുകളിലായിരുന്നു. അപ്പോൾ ഷ്രിമ്പിൻ്റെ മുകളിൽ തുടങ്ങി സെറ്റ് ആയതാണ്. ഇപ്പോൾ പുള്ളിയാണെങ്കിലും എന്താ ഫൈറ്ററിൻ്റെ മുകളിൽ അല്ലേ, ഫൈറ്ററൊക്കെ ആദ്യം എന്തുമാ റിസ്ക് അല്ലേ, ബ്രീഡ് ചെയ്യാൻ കുട്ടികളെ കൗണ്ടൊന്നും കിട്ടില്ല. അങ്ങനെ ടൈം എടുത്ത് സെറ്റ് ചെയ്ത് അപ്പോൾ ആ ഒരു ഫണ്ടിൽ നിന്നാണ് നമ്മളൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെറിയൊരു ഫാമൊക്കെ ചെറിയൊരു രീതിയിൽ തുടങ്ങിയിട്ട് OSCALiDS എന്നാണ് പേര്. കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അടുത്ത് ഒരുപാട് സാധനങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എടുക്കുന്ന മീനുകളെ സെയിലല്ല, അല്ലാണ്ട് തന്നെ അരോണയൊക്കെ നമ്മളടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, ഡിസ്ക്രിപ്ഷനിൽ നമ്പർ ഉണ്ടാവും. എല്ലാ മീനുകളും നമ്മളെടുത്തുണ്ട്. അപ്പോൾ മോൺസ്റ്ററും ചിച്ചിലിട്ട് മാത്രമല്ല, എല്ലാ ടൈപ്പും ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും അരാപ്പയമേനെ നമ്മൾ എടുക്കും, ഈ അടുത്ത് തന്നെ എടുക്കും. അപ്പോൾ ഫണ്ടൊന്നും സെറ്റ് ചെയ്യാണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ പുതിയൊരു മോൺസ്റ്റർ ഒന്നുകൂടി ഉണ്ട്, അത് ഏതാണെന്ന് അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. അപ്പോൾ പുള്ളിയുടെ വീട്ടിലൊരു അടിപൊളി കോഴിക്കാർപ്പുണ്ട്, നമ്മൾ സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ മേക്കിംഗ് വീഡിയോ എല്ലാ കാര്യങ്ങളും അടുത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ മോൺസ്റ്ററോട് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ ഒരു അരോണേനെ ഒന്ന് തുറന്നു വിട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാം. എങ്ങനെയാണ്, ആക്റ്റീവ് ആണോ, എന്താ ലുക്കൊക്കെ ഞാൻ കംപ്ലീറ്റ് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് വരാം. അപ്പോൾ കേസ് വൻ ഷോക്കായി പോയി കേസ്, നമ്മൾ എടുക്കാൻ പോയ സാധനം നമുക്ക് കിട്ടിയില്ല. പക്ഷെ എന്തായാലും നമ്മൾ എടുക്കും കേട്ടോ, എന്തായാലും ഒരിക്കലും നമ്മൾ എടുക്കും അരാപ്പയമേനെ, അടുത്ത് തന്നെ എടുക്കും. അപ്പോൾ എന്തായാലും ആ ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് സൈസുള്ള അരാപ്പയമ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പക്ഷേ നമ്മൾ ആ ഒരു എന്താ പറയുക, ഒരു വിഷമം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെ 2 10 ഇഞ്ച് സൈസിൻ്റെ വലിയ അരോണ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനങ്ങ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് നമ്മൾ അരോണേൻ്റെ ടാങ്കിലിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു അരോണ എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇട്ടത്. അപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ടിപ്സൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടെ ഈ വീഡിയോൻ്റെ അകത്ത്, ഞങ്ങൾക്ക് വഴിയെ പറയാം. അപ്പോൾ ഈ 2 അരോണ നമ്മൾ എടുത്തിട്ടുണ്ട്. അതിൽ ഒരു അരോണ ഒരു 9 ഇഞ്ചേ ഉള്ളൂ, പക്ഷേ അപ്രോക്സ് ഒരു 10 ഇഞ്ചിൻ്റെ എടുത്തിട്ടുണ്ട്. മറ്റേത് കറക്റ്റ് ഒരു 10 ഇഞ്ച് ഉണ്ട്. അപ്പോൾ 3 ആൾ നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇത് ഓരോ വീഡിയോ ഓരോ ക്ലിപ്പായിട്ടാണ് കേട്ടോ, അപ്പോൾ ഞാൻ അറ്റാച്ച് ചെയ്തതാണ്. അപ്പോൾ ഓരോ ടൈമിലുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ അതിന് റിലീസ് ചെയ്ത് ഒരു മണിക്കൂറിന് ശേഷമുള്ളതാണ്. അപ്പോൾ ആദ്യം ഇട്ട സമയത്ത് വെച്ചാൽ കുറച്ചൊരു എന്താ പറയുക, അതിൻ്റെ വാലൊക്കെ പോയിട്ട് നമ്മൾ അരോണ പോയിട്ട് കടിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ആദ്യം എടുത്ത അരോണ ഉണ്ടല്ലോ, അത് പുതിയതിൻ്റെ വാലൊക്കെ പോയിട്ട് കടിക്കാൻ നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല, 3 ആളും സെറ്റായിട്ടുണ്ട്, കുഴപ്പമില്ലാണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് മെല്ലെ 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 അവരൊന്ന് പരിചയമായി കിട്ടും. പിന്നെ ചോദിക്കുന്നൊരു കാര്യമായിരിക്കും, ഈ വെള്ളം എന്താണ് മാറ്റാത്ത അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മൾ വെള്ളം ഒന്ന് രാവിലെ തന്നെ ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചാണ്. ആ പുതിയ ഫ്രഷ് ആയിട്ടുള്ള വെള്ളത്തിലേക്കാണ് നമ്മൾ അരോണ ഇട്ടത്. അതുപോലെ തന്നെ ചെറിയൊരു ടിപ്പാണ്, അപ്പോൾ ചിലപ്പോൾ അറിയാത്തവർക്കുള്ളതാണ്. ഈ ഒരു മഴക്കാലത്ത് എന്തായാലും ഒരു ഹീറ്റർ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യണം ടാങ്കിൻ്റെ അകത്ത്. കാരണം അത്യാവശ്യം നല്ല ശോകമാണ് അവസ്ഥ, മീനുകൾ ചത്തു പോകുന്നുണ്ട്. അപ്പോൾ വാട്ടർ ടെമ്പറേച്ചർ ഒരു 28 ഡിഗ്രിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ പക്കയാണ്, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മൾ അരോണ ഹീറ്റർ ഇടുന്നതിൻ്റെ മുന്നേ, വെക്കുന്നതിൻ്റെ മുന്നേ ഈ ഒരു ടാങ്ക് ശരിക്കും എന്താ പറയുക, രാത്രി കാലത്ത് ഭയങ്കര തണുപ്പായിരിക്കും. അപ്പോൾ അരോണ ഫുഡൊന്നും കഴിക്കാത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ സോൾവ് ആയി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഹീറ്റർ ഒന്ന് വെച്ചാൽ നല്ലതാണ്. അപ്പോൾ എന്തായാലും അരോണ അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് 3 ആളും. അപ്പോൾ മെയിനായിട്ടുള്ളൊരു കാര്യം എന്താ പിന്നെ പറയാനുള്ളത് വെച്ചാൽ, ശരിക്കും നമുക്ക് ഒരു ഫിഷിൻ്റെ ഒരു മൈൻഡ് തുടങ്ങിയത്
ഒരു മെയിനായിട്ട് 3 ആൾക്കാരുണ്ട്, അല്ലെ 3 ആൾക്കാരും പറഞ്ഞത് ഒരു പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല, നമുക്ക് ഉള്ളിൽ നിന്ന് ശരിക്കും ഒരു ഇമ്പ്രഷൻ തോന്നിയിട്ട് പറയുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ചെറിയൊരു ഇൻസ്പിറേഷൻ തോന്നിയത് ലെജൻഡറി ഫിൻസ് പറഞ്ഞ നമ്മളെ സൂപ്പർമാനിക്ക അല്ലെങ്കിൽ സുൽത്താൻ സെയ്ദ് പറഞ്ഞ പുള്ളിയുടെ ചാനൽ കണ്ടിട്ടാണ് നമുക്ക് ശരിക്കും ഇതിന് ഫിഷിനോടുള്ളൊരു ഇൻട്രസ്റ്റ് തോന്നി. ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറി ആയിരുന്നു ആദ്യം കണ്ടു തുടങ്ങിയത്, പിന്നെ യൂട്യൂബ് ചാനലിൽ വന്ന് അങ്ങനെ റെഗുലർ ആയിട്ടുള്ള സബ്സ്ക്രൈബറായി. അതുപോലെ തന്നെ രണ്ടാമത് പറയാനുള്ളത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെട്ട ഒരാൾ തന്നെയായിരിക്കും ഫിഷിംഗ് ഫ്രീക്സിലെ സെവിൻസറിയാക്ക്. അപ്പോൾ പുള്ളിയുടെ ചാനൽ അത്യാവശ്യം നല്ലൊരു ഇൻസ്പിറേഷനാണ്, പോസിറ്റീവായിട്ട് ചിന്തിക്കാനുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ മൂന്നാമത് നമ്മൾ അത്യാവശ്യം ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പൊക്കെ ചെയ്ത ഒരാളാണ് നമ്മളെ കേരള കൃഷിഭൂമി എന്നുള്ള ചാനലിലുള്ള നിഖിൽ കുട്ടിത്തറ പറഞ്ഞ നിഖിലേട്ടൻ്റെ അടുത്ത് ഒരുപാട് മീനുകളുണ്ട്. അപ്പോൾ പുള്ളി ഇടയ്ക്ക് വീഡിയോ ഇടും, ഇങ്ങനെ ഓരോ സീനൊക്കെ വന്നിട്ട് ഓരോ മീനുകൾ ചത്ത് എത്രയും പൈസേനെ നഷ്ടമുണ്ട്. പക്ഷേ ഇത്രയൊക്കെ നഷ്ടം ഉണ്ടായിട്ടും പുള്ളി അതിനേക്കാളും പവറപ്പ് ചെയ്തിട്ട് ഒരുപാട് മീനുകളെടുത്ത് നല്ല രീതിയിൽ ഇപ്പം മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ശരിക്കും നമുക്കൊരു പോസിറ്റീവ് എനർജി ആയിട്ടുള്ളത്. അപ്പോൾ ഈ 3 ആൾക്കാരാണ് നമുക്ക് ഈ ഒരു ഫിഷിൻ്റെ മൈൻഡിലേക്ക് വന്നതിൻ്റെ മെയിൻ കാരണം. അപ്പോൾ നമ്മൾ അങ്ങനെ ഇപ്പോൾ നല്ല രീതിയിൽ മീനുകളെ ബ്രീഡ് ചെയ്യുന്നുണ്ട്, സെയിലുണ്ട്, എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അരോണനെ എടുത്തിട്ട് ഒരു 5 മണിക്കൂറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ചിക്കൻ കൊടുത്തു നോക്കാം. അപ്പോൾ ഫീഡ് അടിക്കുന്നുണ്ടോ നോക്കാമല്ലോ. അപ്പോൾ നമ്മൾ നോർമലി ആദ്യം എടുത്ത അരോണേൻ്റെ ഫീഡിങ് ടൈമാണ്. അപ്പോൾ കൊടുത്തപ്പം കുഴപ്പമില്ലാണ്ട് നമ്മൾ അരോണ കഴിക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഇങ്ങനെ വന്ന് നോക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും നോക്കാം നമുക്ക് ഫീഡ് അടിക്കുമല്ലോ എന്ന്. മെയിൻലി അരോണയ്ക്ക് ഒരു പ്രൊഡേറ്റർ ഫിഷ് ആണല്ലോ, അപ്പോൾ നമ്മൾ ലൈഫ് ഫീഡ്സൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമുക്ക് ചിക്കൻ ചെമ്മീനൊക്കെ കൊടുക്കുക. അപ്പോൾ എല്ലാം ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം കൊടുക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് ഫീഡ് ചെയ്ത് നോക്കുക. അപ്പോൾ കഴിക്കുന്നുണ്ട്, കുഴപ്പമില്ല കഴിക്കുന്നുണ്ട്. ഇപ്പോൾ വന്ന് കഴിച്ചത് നമ്മൾ ആദ്യമുള്ള അരോണയാണ്, അപ്പം ബാക്കിയുള്ളതും കൂടി കഴിക്കാൻ നോക്കുക. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഫീഡ് ചെയ്തിട്ട് നല്ല ആക്റ്റീവാണ്. അപ്പോൾ എന്തായാലും അതന്നെ വലിയൊരു സന്തോഷം. കാരണം നമ്മൾ സാധാരണ അരോണ എടുത്താൽ ഭയങ്കര സ്ട്രെസ് അടിച്ച് ഏതെങ്കിലും സൈഡിലാണ് ഇരിക്കുക. അപ്പോൾ എന്താ അറിയില്ല, നല്ല അടിപൊളിയായിട്ടുണ്ട് അരോണ, നല്ല ഫീഡും കഴിക്കുന്നുണ്ട്, ഒരു വിഷയമില്ല. അപ്പോൾ അതെന്തായാലും നല്ലൊരു കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു അരോണനെ എടുക്കാൻ പോവുകയാണെങ്കിൽ തന്നെ നല്ല സെലക്റ്റീവായിട്ട് നല്ല ആക്റ്റീവായിട്ടുള്ള അരോണനെ നമ്മൾ പോയി ചൂസ് ചെയ്യണം. അതുപോലെ തന്നെ ഫീഡിൻ്റെ കാര്യം നല്ല പ്രോപ്പറായിട്ട് നമ്മൾ കെയർ ചെയ്യണം. കാരണം പാരസൈറ്റൊക്കെ ഉള്ള ഫിഷസിന് കൊടുക്കുകയാണ്, നമ്മൾ ഗോൾഡ് ഫിഷിനൊക്കെ കൊടുക്കേണ്ടിരുന്നു ആദ്യം. അപ്പോൾ ഇങ്ങനെ ഫിഷസിന് കൊടുക്കുകയാണെങ്കിൽ പാരസൈറ്റ് അതുപോലെ തന്നെ എന്തെങ്കിലും ഫംഗസൊക്കെ ആ ബോഡിയിൽ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഫിഷിനെ ഒഴിവാക്കുക. ഫീഡിങ് ഗോൾഡിനകത്തൊക്കെ ആണെങ്കിൽ നോക്കിയെടുക്കുക നമ്മൾ എപ്പോഴാണെങ്കിൽ. അതുപോലെ തന്നെ ഗപ്പീനൊന്നും കൊടുക്കാതിരിക്കുക. അപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് മാത്രമാണ് പറയുന്നത്, ഞാൻ ഗപ്പീനെ കൊടുത്തിട്ട് പണി കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കൊടുക്കേണ്ട പറയുന്നത്. നിങ്ങൾ ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഞാൻ ഇവിടെ കൊടുക്കുന്നത് ചെമ്മീനാണ്, അതും ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീൻ. അതുപോലെ തന്നെ ചിക്കൻ കൊടുക്കാറുണ്ട്. പിന്നെ ഗോൾഡ് ഫിഷ് ആണെങ്കിൽ നല്ല ഗോൾഡിനെ സെലക്ട് ചെയ്തെടുത്തിട്ടാണ് കൊടുക്കാറ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ മെയിനായിട്ട് കൊടുക്കുന്നത്. ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ട് തന്നെ അവർ കഴിക്കുന്നുണ്ട്. അടുത്ത വേറെ കാര്യം എന്താ വെച്ചാൽ നമ്മൾ അരോണേൻ്റെ വാട്ടർ ചേഞ്ച് ആണ്. അരോണേൻ്റെ വാട്ടർ ചേഞ്ച് പറയുകയാണെങ്കിൽ ആദ്യം നമ്മൾ വേസ്റ്റൊക്കെ ഒന്ന് വലിച്ചെടുക്കുക, ഒഴിവാക്കുക പൈപ്പ് വെച്ചിട്ട്. അതിനുശേഷം ഒരു 60% മാത്രം വെള്ളം ചേഞ്ച് ചെയ്യാം, പുതിയ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അല്ലാണ്ട് ഫുള്ളായിട്ട് നമ്മൾ 100% വാട്ടർ ചേഞ്ച് ചെയ്യരുത്, മീനിന് സ്ട്രെസ് ഉണ്ടാവും നല്ല രീതിയിൽ. അപ്പോൾ അങ്ങനെ സ്ട്രെസ് വന്നാൽ ചിലപ്പം ഫിഷ് ഫീഡ് എടുക്കാണ്ടാവും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുപോലെ തന്നെ പുതിയൊരു അരോണനെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ആദ്യം അതിനിടാനുള്ള ആ ഒരു ടാങ്ക് അല്ല അക്വേറിയത്തിൽ വെള്ളം നമ്മൾ ആദ്യം പിടിച്ച് വെക്കണം. അതിനുശേഷം ഹീറ്റർ ഇട്ട് കൊടുത്താൽ ഒരു 28 ഡിഗ്രി സെൽഷ്യസിൽ ഒരു സ്റ്റാൻഡേർഡ് ടെമ്പറേച്ചറിൽ സെറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു എയറേഷനും അല്ലെങ്കിൽ ഒരു ഫിൽട്രേഷൻ സിസ്റ്റം നല്ല രീതിയിൽ പ്രൊവൈഡ് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മൾ പുതിയ മീനിനെ ഒരു 15 മിനിറ്റ് ആ വെള്ളത്തിൻ്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ പോലെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ അതേപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. എന്നിട്ട് മാത്രം റിലീസ് ചെയ്യുക മീനിനെ. അപ്പോൾ അരോണനെ പുതിയതായിട്ട് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, നമുക്ക് ചെയ്യാം ഡീറ്റെയിൽ ആയിട്ട്. അതുപോലെ തന്നെ അടുത്ത കോഴിക്കാർപ്പിൻ്റെ വീഡിയോയിൽ നമ്മൾ പുതിയ മോൺസ്റ്ററിനെയും കൂടി പറയാം. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ വന്ന് അപ്പോൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തത് കോഴിക്കാർപ്പിൻ്റെ വീഡിയോ അതുപോലെ തന്നെ പുതിയൊരു മോൺസ്റ്റർ കൂടി പറയാനുണ്ട്, അതിനെ കൂടി കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ പിന്നെ ഒരു ദിവസം കാണാം. അതിലേക്കും ബൈ.